ടേസ്റ്റി റിയാദിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പുഡിംഗ് കേക്ക് ആണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഈ പുഡിംഗ് കേക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. ആദ്യം ഒരു ബൗളിലേക്ക് വിപ്പിംഗ് പൗഡറും പാലും ചേർത്ത് നന്നായി ബീറ്റ് ചെയ്യുക. വിപ്പിംഗ് പൗഡറിന് മധുരം ഉള്ളതുകൊണ്ട് പഞ്ചസാര ചേർക്കുന്നില്ല, നിങ്ങളുടെ ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. ഈ ഒരു പരുവം ആയതിനു ശേഷം അതിലേക്ക് സ്ട്രോബെറിയും പഞ്ചസാരയും അരച്ചത് ചേർക്കുക. വീണ്ടും നന്നായി ബീറ്റ് ചെയ്യുക. കുറച്ച് സ്ട്രോബെറിയുടെ മിക്സിലേക്ക് പാലും പഞ്ചസാരയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് മാറ്റിവെക്കുക. ഇനിയൊരു ബൗളിലേക്ക് വാനില കേക്ക് ഇതുപോലെ വെക്കുക. വാനില കേക്ക് തയ്യാറാക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം, മറക്കാതെ ചെക്ക് ചെയ്യുക. നേരത്തെ തയ്യാറാക്കിയ പാലിന്റെയും സ്ട്രോബെറിയുടെയും മിക്സ് ഉപയോഗിച്ച് കേക്ക് നന്നായി സോക്ക് ചെയ്യുക. ഇനി തയ്യാറാക്കിയ സ്ട്രോബെറിയുടെ ക്രീം ഇതിലേക്ക് ചേർക്കാം. കവർ ചെയ്ത് 15 മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കുക. സ്ട്രോബെറി ജെല്ലി തയ്യാറാക്കാൻ വേണ്ടി ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് കോൺഫ്ലോറും വെള്ളവും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് മാറ്റിവെക്കുക. ശേഷം ഒരു സോസ് പാനിലേക്ക് വെള്ളവും സ്ട്രോബെറിയും പഞ്ചസാരയും അരച്ചത് ചേർക്കുക. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് ഇത് തിളപ്പിക്കുക. നന്നായി തിളച്ചതിന് ശേഷം അതിലേക്ക് കോൺഫ്ലോർ മിക്സ് ചേർക്കുക. ഈ ഒരു പരുവം ആവുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ചൂടാറാൻ മാറ്റിവെക്കുക. 15 മിനിറ്റ് കേക്ക് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്തതിനു ശേഷം അതിൻ്റെ മുകളിലേക്ക് ചൂടാറിയ ജെല്ലി മിക്സ് ഒഴിക്കുക. വീണ്ടും 15 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. ടേസ്റ്റി പുഡിംഗ് കേക്ക് റെഡി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറക്കാതെ ടേസ്റ്റി റിയാദ് എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ആ ബെൽ ബട്ടൺ കൂടി അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എന്നാൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.